Kolrash's law of independent migration of ions. Kolrash's law is serikkulla peru full name endana Kolrash's law of independent migration of ions adana ayana full name appo independent migration nu parana thana manasilavu ions thammile oru interaction illade free aayittu independent aayittu swathantramayittu move cheyyunna oru avastha appo orikkalum oru electrolyte le ions thammile oru interaction illadirikkilla इलेक्ट्रोलाइट आने प्लस अयोणस माइनस अयोणस इलेक्ट्रोलाइट अयोणस कुछ अयोणस स्ट्रॉंग आने कूड़ा अयोणस वीक इलेक्ट्रोलाइट आने कुछ अयोणस प्लस माइनस अयोणस इंडिपेंडेंट मूव साधारण केस प्लस अयोण इन मूव ई माइनस अयोण अट्रैक्शन ओवरकम इंटरैक्शन तमिल अब माइनस अयोण प्लस अयोण अट्रैक्ट अब इंटरैक्शन अब इंडिपेंडेंट माइग्रेशन अल अवे इंडिपेंडेंट माइग्रेशन संभव मैक्सिमम डाइल्यूशन इलेक्ट्रोलाइट धारा सोलवेंट चेर्तु अब मैक्सिमम डाइल्यूशन सीरो कॉन्सेंट्रेशन स्टेट आमयत प्लस अयोण ने इंडिपेंडेंट मूव माइनस अयोण ने इंडिपेंडेंट मूव मूवमेंट मत इन्फ्लुएंस अत्र अगल अयोणस अदर्थ इंडिपेंडेंट माइग्रेशन संभव अयोणस तमिल वाले अगल अब फ्री आईट इंडिपेंडेंट ओरों मूव पेट इन अट्राशन तमिल अट्राशन आेटे का इंफिनिट डाइल्यूशन अब इंफिनिट डाइल्यूशन ऐसी लो अप्लाई पा इंडिपेंडेंट माइग्रेशन ऑफ अयोणस लो अप्लाई पा लो कोलराशस लो अब कोलराशस लो एला इक्वेशनसिलुम एंतुम आ इंफिनिट डाइल्यूशन अभी लाम्डायम सीरो अलग लाम्डायम इंफिनिटी आ सीरो अलग इंफिनिटी इवे निर्बंध एल इक्वेशन कोलराशस लो अप्लाई लो एक्सापिट एक्सप्रेशन इधर लाम्डायम सीरो इक्वल टू लाम्डा प्लस सीरो प्लस लाम्डा माइनस सीरो इवे रु वी प्लस अल वी माइनस रु नंबर्स कूड़ी वरू चलो अब वणावाम अब चल वणा वे डीटेल अब नमक एक्सापि वो एक्सप्लेन एंणी एक्सप्रेशन अर्थम इवड़ोर सम प्लस इत कैटयोण मीनिंग तरह प्लस इतने लाम्डेट कैटयोण मीनिंग इत नेगटीव आनयोण मीनिंग नेगटीव आनयोण मीनिंग इत कूट प्लस इधर या सी निर्बंध इंफिनिट डाइल्यूशन अलग सी कॉन्सेंट्रेशन का आंबल निर्बंध कोलराशस लॉ एक्सप्रेशन नमक एक्सापि पर वे क्यों श्रद्धि ई लाम्ड ई लाम्ड चेरिया लाम्ड अल स्मॉल लेटर लाम्ड इत क्यापिटल लाम्ड टोटल इलेक्ट्रोलाइट क्यों पर ना क्यापिटल लाम्ड इन अयोणस अयोणस क्यों पर स्मोल लेटर लाम्ड उपयोग अलग कैटयोण इतनयोण अब स्मोल लेटर लाम्ड इत टोटल इलेक्ट्रोलाइट कॉम्पाउंड कॉम्पाउंड लाम्ड क्यापिटल लाम्ड अब एक्सापि इधर क्वेश्चन वह अप्लाई कोलराशस लॉ टू द इलेक्ट्रोलाइट NaCl NaCl स्ट्रॉंग इलेक्ट्रोलाइट कम रो अप्लाई आलो कोलराशस लॉ अब NaCl इलेक्ट्रोलाइट कोलराशस लॉ अप्लाई नमक NaCl अयोणाइज़ एन ए प्लस वरण सी एल माइनस वरण अयोणाइज़ अब नमुक मनस प्लस और सी एल माइनस अब इवे वण वि प्लस ई वण वि माइनस नेगटीव अयोणिन्टे एण्णमाण वि माइनस पॉजिटिव अयोणिन्टे एण्णमाण वि प्लस अब नमुक एंत किट्टुम लाम्डायम सीरो NaCl चेर्त्ता मति अतुपोले ई प्लस वि प्लस मैट वण वि माइनस वणंदे ई प्लस पकड़ एन ए प्लस माइनस पकड़ सी एल माइनस इधर कोलराशस लॉ अप्लिकेशन इन ई पर नमुक वे इलेक्ट्रोलाइट कोलराशस लॉ अप्लाई ई पर क्यों वे इलेक्ट्रोलाइट अप्लाई ना एक्सप्रेशन मारू ना कई एक्सप्रेशन वि प्लस लाम्डा प्लस सीरो वि माइनस लाम्डा माइनस सीरो इतना जनरल एक्सप्रेशन अब नमुक सी ए सी एल टू इलेक्ट्रोलाइट सी ए सी एल टू इलेक्ट्रोलाइट कोलराशस लॉ अप्लाई
കോൺട്രാക്ഷൻ സ്ട്രോ അപ്ലൈ ചെയ്യണമെങ്കിൽ ആദ്യമായിട്ട് എന്താണ് അയണൈസേഷൻ എഴുതി നോക്കണം. അപ്പൊ സി എ ടു പ്ലസും ടു സി എൽ മൈനസും ആയിട്ടാണ് സി എ സി എൽ ടു അയണൈസ് ചെയ്യുക എന്നുള്ള അറിഞ്ഞാൽ മാത്രമേ കോൺട്രാക്ഷൻ സ്ട്രോ എഴുതുമ്പോൾ ശരിയാവുള്ളൂ, കോൺട്രാക്ഷൻ സ്ട്രോയുടെ എക്സ്പ്രഷൻ ശരിയാവുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവിടെ വി പ്ലസിന് പകരം ഇവിടെ വൺ ആണ്, വി മൈനസിന് പകരം ടു ആണ്, നെഗറ്റീവ് ആയതുകൊണ്ട് എണ്ണ നെഗറ്റീവ് ആയ എണ്ണാണ് വി മൈനസ്. ഇനി അപ്പോൾ നമുക്ക് ഇനി ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ലാംഡ എം സീറോ ബ്രാക്കറ്റിൽ സി എ സി എൽ ടുവിൻ്റെ ആണെന്ന് പറയാം. സി എ സി എൽ ടു വി പ്ലസിന് പകരം എന്ത് കൊടുക്കുക? വൺ. വൺ ആയതുകൊണ്ട് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി വി മൈനസിന് പകരം ടു എന്ന് കൊടുത്തു. ഇനി പ്ലസ് എന്ന് എഴുതുന്നതിന് പകരം സി എ ടു പ്ലസ് അയോണിൻ്റെ പേര് എഴുതുക. മൈനസ് എന്ന് എഴുതുന്നതിന് പകരം സി എൽ മൈനസ് അയോണിൻ്റെ പേര് എഴുതുക. ഇതാണ് ഒരു ഇലക്ട്രോലൈറ്റിലെ ക്വാഡ്രാറ്റിക് സ്ലോ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി വേറൊരു എക്സാമ്പിൾ എഴുതി നോക്കുകയാണെങ്കിൽ അലുമിനിയം സൾഫേറ്റ് എ എൽ ടു എസ് ഒ ഫോർ ത്രൈസ്. അലുമിനിയം സൾഫേറ്റിൽ ക്വാഡ്രാറ്റിക് സ്ലോ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. ഇലക്ട്രോലൈറ്റ് ആണല്ലോ, അപ്പോൾ എല്ലാ ഇലക്ട്രോലൈറ്റിലും ക്വാഡ്രാറ്റിക് സ്ലോ അപ്ലൈ ചെയ്യാം. ക്വാഡ്രാറ്റിക് സ്ലോ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ആ ഇക്വേഷൻ എഴുതുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇക്വേഷൻ എഴുതാം. എങ്ങനെ എഴുതാം? ഇതാ ലാംഡായം സീറോ ഓഫ് എ എൽ ടു എസ് ഒ ഫോർ ത്രൈസ് അല്ല, എങ്ങനെയല്ല എഴുതാറ്? ഈക്വൽ ടു ഇപ്പോൾ വി പ്ലസും വി മൈനസും എത്രയെന്ന് അറിയണം. എങ്ങനെയാണ് അറിയാം? ഇതിൻ്റെ അയണൈസേഷൻ എഴുതി വെക്കുക. ഇതിൽ നിന്ന് ടു എ എൽ ത്രീ പ്ലസും ത്രീ എസ് ഒ ഫോർ ടു മൈനസും ആണ് ഫോം ചെയ്യുക. എസ് ഒ ഫോർ ടു മൈനസും ആണ് ഫോം ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലായി വി പ്ലസിൻ്റെ സ്ഥലത്ത് ടു എന്ന് എഴുതണം, വി മൈനസിൻ്റെ സ്ഥലത്ത് ത്രീ എന്ന് എഴുതണം. അപ്പോൾ ടു എ എന്താണ് ലാംഡ സ്മോൾ ലെറ്റർ ലാംഡ അല്ലേ, സ്മോൾ ലെറ്റർ ലാംഡ എ എൽ ത്രീ പ്ലസ് സീറോ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി പ്ലസ് ത്രീ ലാംഡ എസ് ഒ ഫോർ ടു മൈനസ് സീറോ. അപ്പം എങ്ങനെയാണ് നമുക്ക് എന്ത് എഴുതാൻ പറ്റുക? ക്വാഡ്രാറ്റിക് സ്ലോ ഓരോ ഇലക്ട്രോലൈറ്റിലും അപ്ലൈ ചെയ്യാം. നമുക്ക് ക്വാഡ്രാറ്റിക് സ്ലോയുടെ എക്സ്പ്രഷൻ ഒന്നുകൂടി എഴുതിയിട്ടുണ്ട്. അതിനാണ് ഓരോ ടേംസും ഇനിയിപ്പോൾ എക്സാമ്പിളിന് ശേഷം എക്സ്പ്ലെയിൻ ചെയ്യാണ് കുറച്ചുകൂടി ക്ലിയർ ആവുക. അപ്പോൾ എക്സാമ്പിളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അപ്പം ഇനി ഓരോ ടേംസ് എന്താണെന്ന് മനസ്സിലാക്കാം. ലാംഡയും സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്? ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഓർ മോളാർ കണ്ടക്ടിവിറ്റി അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ. ഇനി അടുത്തത് സ്മോൾ ലെറ്റർ ലാംഡ പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലാംഡ പ്ലസ് സീറോ അല്ലേ, ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഓഫ് ദി കാറ്റയോൺ. ഇനി സ്മോൾ ലെറ്റർ ലാംഡ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഓഫ് ദി ആനയോൺ ഓർ നെഗറ്റീവ് അയോൺ. വി പ്ലസ് നമ്പർ ഓഫ് കാറ്റയോൺസ് ഫോംഡ് ബൈ ദ ഡിസോസിയേഷൻ ഓഫ് വൺ മോളിക്യൂൾ ഓഫ് ദി ഇലക്ട്രോലൈറ്റ്. വി മൈനസ് നമ്പർ ഓഫ് ആനയോൺസ് ഫോംഡ് ബൈ ദ ഡിസോസിയേഷൻ ഓഫ് വൺ മോളിക്യൂൾ ഓഫ് ദി ഇലക്ട്രോലൈറ്റ്. അപ്പോൾ ഈ ടേംസ് ഒക്കെ ക്ലിയർ ആയിട്ട് എഴുതണം എക്സ്പ്രഷൻ എഴുതുമ്പോൾ, കാരണം ആ ടേംസ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ ഇലക്ട്രോലൈറ്റിലേക്ക്. അപ്പോൾ എല്ലാ ടേംസും കൃത്യമായിട്ട് എഴുതി പഠിക്കും. ഇനി നമുക്ക് ക്വാഡ്രാറ്റിക് സ്ലോയുടെ സ്റ്റേറ്റ്മെൻറ് എന്താണെന്ന് കൂടി പറഞ്ഞിട്ട് ക്ലാസ് അവസാനിപ്പിക്കാം. ക്വാഡ്രാറ്റിക് സ്ലോ സ്റ്റേറ്റ്സ് ദാറ്റ് ദ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഓഫ് എനി ഇലക്ട്രോലൈറ്റ് ക്യാൻ ബി റെപ്രസെൻറ്റഡ് ആസ് ദി സം ഓഫ് ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ ഓഫ് ദി ആനയോൺ ആൻഡ് കാറ്റയോൺ ഓഫ് ദി ഇലക്ട്രോലൈറ്റ്. ഇതാണ് അതിൻ്റെ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്. ഇനി വേണമെങ്കിൽ നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് എങ്ങനെ പറയാം? ക്വാഡ്രാറ്റിക് സ്ലോ സ്റ്റേറ്റ്സ് ദാറ്റ് ദ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഓഫ് എനി ഇലക്ട്രോലൈറ്റ് will be the sum of limiting molar conductivity of cation and anion. ഇങ്ങനെയും സിംപ്ലിഫൈ ചെയ്ത് ക്വാഡ്രാറ്റിക് സ്ലോ നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് പറയാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എങ്ങനെയാണ് ലാംഡയം സീറോ ഒരു വീക്ക് ഇലക്ട്രോലൈറ്റ് കണ്ടെത്തുക ഈ ലോ ഉപയോഗിച്ചിട്ട് ക്വാഡ്രാറ്റിക് സ്ലോയുടെ സഹായത്തോടെ, അതാണ് നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ളത്. താങ്ക് യു.